ഡിഷുമായിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ ഡിഷിൻ്റെ പേര് ചിക്കൻ അനാർക്കലിയാണ്. ഇത് വളരെ ടേസ്റ്റിയാണ്, എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യണം. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കും മറ്റും എൻ്റെ വീഡിയോ ഷെയർ ചെയ്യണം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായി നമുക്ക് ചിക്കൻ കഴുകി മാറ്റി വെക്കാം. അതിനുശേഷം തക്കാളി, അതുപോലെ തന്നെ വലിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ എടുത്ത് മുറിച്ച് മാറ്റി വെക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കൊരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കി എടുക്കാം. നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ച തക്കാളി, വലിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ ഇവിടെ റെഡിയാണ്. അതുപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, കസൂരി മേത്തി, ഉപ്പ്, 2 ഉണക്കമുളക് എന്നിവ മാറ്റി വെച്ചിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഇവിടെ റെഡിയാണ്. നമുക്ക് ചട്ടി ഒന്ന് ചൂടാക്കി എണ്ണ വയ്ക്കാം. ചട്ടിയിലേക്ക് വലിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ മിക്സ് ചെയ്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇതൊന്ന് ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് തക്കാളി, അതുപോലെ തന്നെ അരിഞ്ഞു വെച്ച പച്ചമുളക്, ഇത് രണ്ടും ഇട്ട് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് കസൂരി മേത്തി ഇടാം. കസൂരി മേത്തി മറ്റൊന്നല്ല, ഉലുവയുടെ ഇലയാണ്. ഇത് ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടും പാക്കറ്റായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇതാണ് ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ നമുക്കിനി അടുത്തതായിട്ട് ചിക്കൻ ഇതിലോട്ടിടാം. കഴുകി വെച്ച ചിക്കൻ ഇതിലോട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് ആവശ്യമായ ഉപ്പിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതോടൊപ്പം നമുക്ക് ലേശം കുരുമുളക് പൊടി ഇവിടെ ഇട്ടെടുക്കാം. എരിവിനനുസരിച്ചിടാം. ശേഷം മാറ്റി വെച്ച മുളക് കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്ക് അടി പിടിക്കാതെ ഒന്ന് ഇളക്കി നോക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ സംഗതി ഇവിടെ റെഡിയാണ്.